Welcome back to our channel. We are super high tolerated neck and stitchy in the Nokuna there. This is the Namakadi may vendor, Namada interfacing fabric, and either buckram, Adine, the Idubolet, and I fold Chino, Adinisha, close eye Fathunu, Namada Idubole, moon the range, width Adayala Paduno, the Adinisha Namada, Adinda length, Nal inch Adayala Paddi, the Idubolet box, and Namada the Arakana, the moon the range width, Namaki Deda. അതിനുശേഷം 4 ഇഞ്ച് ലെങ്തും നമുക്ക് ദാ ഇവിടെ എഴുതാം അതിനുശേഷം നമ്മൾ ദാ ഈ 4 ഇഞ്ചിൽ നിന്ന് താഴേക്ക് ദാ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ ഒരു 2.5 ഇഞ്ച് ആണ് ഇവിടെ അടയാളപ്പെടുത്തിയത് അതിനുശേഷം അതിന്റെ വിഡ്ത് 1 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു ഇനി 1 ഇഞ്ചിൽ നിന്ന് ഈ 2.5 ലേക്ക് നമ്മൾ ഇങ്ങനെ യോജിപ്പിക്കുന്നു ഇനി നമുക്ക് ഇവിടെ ഒന്ന് 1 ഇഞ്ച് ആണ് നമ്മൾ അടയാളപ്പെടുത്തിയത് അതിനുശേഷം ദാ ഇവിടത്തെ 2.5 നമുക്ക് ഇവിടെ എഴുതി വെക്കാം The Adinization Namaki would do simple round anna, other Namka the Indiana Kaigunda, the Idubola Namko round shape, Kodukavanadana, Ini Namako, Odi Mukka Linje, the Idubole width Namaka the Idubole, Adalapada Adinization, Adalapatia the Luda Namalingene, cut to jay the Edukiana, Ingene cut to jay the Dinization, Namada. A moon the inch in Agathuda, round the jay the luda, idipole a cutti jayino, Adinisham, the e pago, or inch width, linnet, and a inch length the lake, the idipole a cutti jay. In Yibada Namaka the alpam cutti jayadina, length the coda the lai the wonder. The idipole Namaki shape pillar, lapiki. In a number or piece of cloth at the Nisham, other the wrong side lana, Namada e pagate, number. Iron jay the attach jay the wiki and Adinishashoda Ada inja extra it to go to the initiation. Namada the bole, cut the jay the ducuno in Namaka the side coody or a small cut to Gurka Adinishasha Adine the idubole, Madaki initiation. Namla stitchy either edukuki and jay another. In Namala cut the jay the dinde a balance piece the idubole editha initiation. The ing and Namalodi Kal inja a extra it to the initiation. The ingene fold jay the fourth and extra it other. Adinisation, the idu ball and amla correct other writing in a varichu vetcher, kodukuviana. In a number of varichu vetcher to nori mukka linje, namukada idu ball, namalo extra it in a kodukuviana jay another with the adinisation, adine cut it jay the ruka, in a cut it jay the initiation, namalo the. ഇതുപോലെ ഒന്ന് അകത്തൂടെയും കട്ട് ചെയ്യുന്നു അപ്പോൾ എന്താ ഈ ഷേപ്പ് ലഭിക്കും ഇനി നമുക്ക് ഇതിനെ സെന്ററിൽ കൂടി ഒന്ന് കട്ട് ചെയ്യാം സെന്ററിൽ കൂടി കട്ട് ചെയ്യാതെ നമുക്ക് ഈ നെക്ക് തയ്ക്കാവുന്നതാണ് ഇവിടെ നമ്മൾ സെന്ററിൽ കൂടി കട്ട് ചെയ്തതിന് ശേഷം ഒരു ലൂപ്പ് കൊടുത്താണ് ബട്ടൺസും വെച്ചാണ് തയ്ക്കുന്നത് ദാ ഇനി നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത രണ്ടായി ഫോൾഡ് ചെയ്ത ക്ലോത്തിലേക്ക് ദാ ഇതുപോലെ നമ്മുടെ പീസിനെ അറ്റാച്ച് ചെയ്യുകയാണ് അതിനുശേഷം ദാ ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ആ Round in the apagatana, third pagatana, one range, and decided in Namala, Adayala Patti Kodukuno, Adinisha in the Namka stitchia. Namalagatu wooding and a stitchy either in a shesham. The evening in a suji kutti, weedan the richer. Namala one range, Adayala Patti at the vere, stitchy the wikiana. Adinisha Namada upper the piece at the initiation. Adinda nalla vesataki, Namala the idubol loop. വെച്ചു കൊടുക്കുകയാണ് ആ ബക്രം എവിടെയാണോ നമ്മൾ അയൺ ചെയ്ത് വെച്ചിരിക്കുന്നത് അവിടെയാണ് നമ്മൾ ഈ ലൂപ്പിനെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് ദാ ഇവിടെ നല്ല വശത്താണ് നമ്മൾ നമ്മുടെ ലൂപ്പിനെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് അതിനുശേഷം ദാ ഇതുപോലെ നമ്മൾ ഈ 1.5 ഇഞ്ച് മുതൽ നമ്മുടെ ഇങ്ങനെ ഈ അകഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് ഇങ്ങനെ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഡബിൾ സ്റ്റിച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ് എല്ലാ ഭാഗവും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ആണ് കൊടുക്കേണ്ടത് അതിനുശേഷം ഒരു തയ്യൽ തുമ്പ് ഒരു കാൽ ഇഞ്ച് ഇട്ടതിന് ശേഷം എക്സ്ട്രാ ഇടുക അതിനുശേഷം ഇങ്ങനെ നമ്മൾ നമ്മുടെ രണ്ട് പീസിനെയും കട്ട് ചെയ്തെടുക്കുക ഈ 1.5 ഇഞ്ച് വരെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം അതിനുശേഷം അതിൻ്റെ കോർണറുകൾ ഒരു സ്മോൾ കട്ടും കൊടുക്കാം ദാ ഈ ഇവിടെയും ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത് രണ്ട് വശവും അതിനുശേഷം ദാ ഇതിനെ ഇങ്ങനെ അകത്തേക്ക് മടക്കുകയാണ് നല്ല വശം പുറത്തെടുക്കുകയാണ് ഇങ്ങനെ
പുറത്തെടുക്കുന്ന സമയത്ത് അത് ഒരു നീഡിൽ ഉപയോഗിച്ച് നല്ല നീറ്റായിട്ട് എടുക്കാം. അതിനുശേഷം അതിനെ നമുക്ക് അയൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം നമ്മളിങ്ങനെ അയൺ ചെയ്തെടുത്തു. ഇനി നമ്മൾ രണ്ട് ഭാഗവും കൂടെ ഒരുമിച്ച് വെച്ചതിന് ശേഷം എക്സ്ട്രാ ഭാഗങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇങ്ങനെ നമുക്ക് ലഭിക്കും. അതിനുശേഷം നമ്മൾ ഇതിനകത്തെ ഒരു പീസ് നിവർത്തിയതിന് ശേഷം അകം വരുന്ന ഭാഗത്തെ ഒരു കാലിഞ്ച് എക്സ്ട്രാ ഇട്ടതിന് ശേഷം ബാക്കി മുഴുവൻ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഒരു പീസിലേ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുള്ളൂ. നമ്മളിപ്പം രണ്ടും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി അതിനുശേഷം ആ ഭാഗം അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഭാഗം മാത്രം നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഈ പീസിനെ അതിൻ്റെ ഉൾഭാഗത്തുള്ള ആ പീസിനെ എക്സ്ട്രാ നമുക്ക് കട്ട് ചെയ്യാം. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് അകത്തേക്ക് വെക്കുക. അതായത് ആ ഫോൾഡ് ചെയ്യുമ്പോൾ അതിനുള്ളിലിരിക്കുന്ന രീതിയിലുള്ള തയ്യൽ തുമ്പ് നമുക്ക് മതി. ഇതാ ഇങ്ങനെ തയ്ച്ച് കഴിയുമ്പോൾ വളരെ നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ ലഭിക്കും. നമ്മളിതാ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ്. ഇനി നമ്മൾ നമ്മുടെ ചുരിദാർ പീസിനെ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തു. അതിനുശേഷം ഇതാ ഇങ്ങനെ നമ്മൾ ആ ഫസ്റ്റ് തയ്ച്ച് വെച്ച പാർട്ടിനെ ഇങ്ങനെ കറക്റ്റായിട്ട് സെൻറ്റർ വഴി ഇരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിതാ ഇങ്ങനെ ആ വക്രം എവിടെയാണോ ഇങ്ങനെ നിൽക്കുന്ന ആ വക്രത്തിൻ്റെ സൈഡ് വഴി ഇങ്ങനെ നല്ല നീറ്റായിട്ട് വളരെ സാവധാനമാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ട് നമുക്ക് സാവധാനമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ നമ്മുടെ ആ ഇൻ്റർഫേസിങ്ങിൻ്റെ സൈഡ് വഴി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങനെ ആ സ്റ്റിച്ചിൻ്റെ ഇപ്പുറയുള്ള പീസിനെ നമുക്ക് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അതിനുശേഷം സ്റ്റിച്ചിൽ കട്ട് ചെയ്യാത്ത രീതിയിൽ നമുക്കൊരു ചെറിയ സ്മോൾ കട്ടും ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിനെ നമ്മൾ ഇങ്ങനെ തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം നമുക്കൊന്ന് അയൺ ചെയ്ത് എടുക്കുകയാണ്. ഇപ്പം നമ്മൾ അയൺ ചെയ്തെടുത്ത പീസാണ് ഇപ്പം ഈ കാണുന്നത്. അതിനുശേഷം ഇതിൻ്റെ പുറത്തുകൂടി നമ്മളിങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ വളരെ സാവധാനം വളരെ നീറ്റായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ കൊടുത്തു. അതിനുശേഷം നമ്മൾ നേരത്തെ ഇതുപോലെ ലൂപ്പുമായിട്ട് നമ്മൾ തയ്ച്ച് വെച്ചതിനെ കറക്റ്റ് ഇതുപോലെ നമ്മൾ വെച്ചൊന്ന് പിൻകുത്തി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. രണ്ട് സൈഡിൽ കൂടിയും എന്നിട്ട് സെൻറ്ററിൽ നമുക്ക് ആ ലൂപ്പ് വരുന്നിടത്ത് നമുക്കൊരു ബട്ടൺസും വെച്ച് കൊടുക്കാം. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നെക്ക് നമുക്ക് റെഡി ആയിട്ട് ലഭിക്കും ഇതുപോലെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ദയവായി സബ്സ്ക്രൈബും ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.